Hi friends, welcome back to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പേപ്പർ ഹെലികോപ്റ്റർ ആണ്. നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഈ A4 ഷീറ്റിൽ നിന്ന് ഞാൻ ഒരു മുറിച്ച ഒരു പീസ് പേപ്പർ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ഭാഗം ഇങ്ങനെ മുറിക്കുക. രണ്ടാമതാ മുറിച്ചതിന്റെ താഴെ ഇങ്ങനെ ഒരു ചെറിയ പീസ് മുറിക്കുക. അതിന്റെ ഇപ്പുറം തന്നെ അതേപോലെ മുറിക്കുക. ആ രണ്ട് മുറിച്ച ഭാഗം മടക്കുക. മടക്കിയതിന് ശേഷം ഒരു സെലോ ടേപ്പ് പശ എടുത്തിട്ട് അത് ഒട്ടിക്കുക. സെലോ ടേപ്പ് ഒട്ടിച്ചതിന് ശേഷം അതിൻ്റെ താഴെ ചെറിയൊരു മുറിക്കുക. ചെറിയ ഇപ്പുറവും അപ്പുറവുമായിക്ക് ചെറിയ കഷ്ണം മുറിക്കുക. മുറിച്ചതിന് ശേഷം ആ മുറിച്ചത് ഒന്ന് ഇപ്പുറവുമായി ഇപ്പുറം മടക്കുക. അപ്പുറത്തെ കഷ്ണം ഇപ്പുറത്തുമായി മടക്കുക. മടക്കിയതിന് ശേഷം ഇതിൻ്റെ ഇത് ഇപ്പുറവും ഒന്നപ്പുറവുമായി മടക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, പേപ്പർ ഹെലികോപ്റ്റർ നിർമ്മിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് പറത്തി വിടാനുള്ള പരിപാടിയുള്ളൂ. അതിലേക്ക് കടക്കാം. പറത്തി വിട്ടോക്കാം. നല്ല അടിപൊളിയായി പോകുന്നുണ്ട്. ഒന്നും കൂടിയും ട്രൈ അടിക്കാം. നല്ല അടിപൊളിയായി പോകുന്നുണ്ട്. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പേപ്പർ ഹെലികോപ്റ്റർ വെറുതെ കുട്ടികൾക്ക് ടോയ് ആയിക്ക് നിങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. ഇനിയും പുതിയ വീഡിയോയ്ക്കായി നിങ്ങൾ കാത്തിരിക്കുക. ബൈ.